ദയവുചെയ്തുവണ്ടി സ്റ്റാർട്ട് ചെയ്ത് നിർത്തുക. കാരണം ഭാര്യയെ ആലപിക്കുന്നു. സുഹൃത്തുക്കളെ, ഞങ്ങൾ അവതരിപ്പിക്കുന്നു കല്യാണ സൗകര്യം അഥവാ രംഗം ഒന്ന്, രാജാവിന്റെ വാടക കൊട്ടാരം. മുക്കറ്റം പൊന്തിട്ട് രാജാവിന്റെ തിരുവെഴുന്നള്ളത്ത് പരിചയുണ്ടേ തലതെറിക്കാനായിട്ട് എഴുന്നള്ളുന്നേ തലതെറിക്കാനായി ഒരെഴുന്നള്ളത്ത് ഒരു തിരയിലെ തങ്ങൾ
സംസ്കൃതത്തിൽ അങ്ങനെ നടന്നു കുളിച്ചു.
തന്തപ്പടി ഈ അരുണാതി രാജഗുരുവിന് കൊട്ടാരത്തിൽ എന്താണ് കാര്യം? അവന്റെ താടിക്ക് തീ പിടിച്ചിരുന്നെങ്കിൽ പേടി കത്തിക്കുമായിരുന്നു. നീ തറയാണെങ്കിലുണ്ടല്ലോ, ഞാൻ വെറും അടിത്തറയാടാ. നീ ചെറ്റയാണെങ്കിൽ ഞാൻ അതിലും പരമ ചെറ്റയാണ്, പരമ ചെറ്റ. അപ്പോ ഞാൻ പത്തനാണെങ്കിലോ? നീ പത്തനാണെങ്കിൽ ഞാൻ മുഴുവട്ടനാടാ, മുഴുവട്ടൻ. ഈ പ്രൊഡ്യൂസർ എന്നാ മോനെ ഇരുന്നിട്ട് തടവിലടയ്ക്കൂ. അത് ശരി, ഒരു വട്ടമില്ലാത്ത എനിക്ക് മുഴുവട്ടാന്ന് പറഞ്ഞ് തടവറയിൽ അടയ്ക്കാൻ നോക്കിയ നീയുമായി ഞാനിതാ യുദ്ധം ഫിക്സ് ചെയ്തിരിക്കുന്നു. ഇന്ന് പിടിച്ചോ. രാജഗുരുവിനെ തട്ടിയത് ഒട്ടും ശരിയായില്ല. അതെനിക്കും തോന്നി. എന്തിനാണിങ്ങനെ ദുഃഖിച്ചിരിക്കുന്നത്? പിന്നെ ഞാൻ എന്ത് ചെയ്യും? നിന്റെ മൂന്ന് പെങ്ങന്മാർ ഇവിടെ കൊട്ടാരം നിറഞ്ഞു നിൽക്കുകയാണ്, അവരെയൊക്കെ കെട്ടിച്ചയക്കണ്ടേ? അതിനെ കുറിച്ച് ആലോചിച്ച് തന്തപ്പടി വിഷമിക്കണ്ട. പിന്നെ അവർക്ക് പറ്റിയ ഭർത്താക്കന്മാരെ ഞാൻ മലയാള സിനിമാ രംഗത്തു നിന്നും കൊണ്ടുവരാം. ഓ, ആരാടാ ഈ സിനിമാക്കാരി? മമ്മൂട്ടി, മോഹൻലാൽ, മാവക്കോയ, ജയറാം, ജഗന്നാഥ്. എന്റെ വെളിയും കാത്ത് അവർ പുറത്തു നിൽക്കുകയാണ്. എന്റെ മൂത്ത പെങ്ങൾ വാവി കല്യാണം കഴിക്കാൻ പറ്റിയാളെ ഞാൻ വിളിക്കാം. മമ്മൂക്ക, ഒരു പൊണ്ണു ഒന്ന് സുരേഷ് ഗോപിയ. ആ
ഇല്ലേ നിന്റെ കല്യാണം. അതെന്താ പിതാശ്രീ അങ്ങനെ പറഞ്ഞത്? അല്ല, ഇവനാവുമ്പോ മോഹൻ തോമസിന്റെ ഉച്ചിഷ്ടോ അമേദ്യോ നാലു നേരം കൂട്ടി ഇളക്കി എന്നെ മോഹം കൊടുത്തോളൂ. ഇനി എന്റെ ഇളയ മകള് ശ്രീവിദ്യയുടെ കാര്യം ഓർക്കുമ്പോഴാ ഒരു വിഷമം. അവക്കടയിൽ ശരീരപ്രകൃതിക്കൊക്കെ പറ്റിയ വല്ലവരും ഉണ്ടാവോ? ആവോ ഏ സൃഷ്ടാവേ. എന്നെ മോനെ, ശരീരപ്രകൃതിയിലുള്ള കാര്യം മെയ്വഴക്കത്തിലാണ്. ഓഹോ, അതിനെ പറ്റിയാള് ഇവിടെ ഉണ്ട്, ഞാൻ വിളിക്കാം. നസീർ നീ വന്ന് അംബാസിഡർ കാറും അതിരിച്ചിട്ടിരിക്കുന്നു. അത് അംബാസിഡർ കാറല്ല, എന്റെ ഇളയത്തിങ്ങൾ ശ്രീവിദ്യ പുറംതിരിഞ്ഞു നിൽക്കുന്നതാണ്. ഇവിടെ വന്നവരൊക്കെ ഓരോരോ പാട്ടും പാടി ഓരോരോ പെൺപിള്ളേരെ കൊണ്ടുപോയി. കയ്യിൽ പാട്ടൊന്നും ഇല്ലാന്ന് തോന്നണ്. പാട്ടില്ലേ എന്നു ആ ഇന്നാ പിടിച്ചോ.